ജർമ്മനിയിലെ ബവാരിയയിൽ ആദം വിഷപ്റ്റ് എന്ന ഫിലോസഫർ 5 അംഗ സംഘത്തിൽ തുടക്കം കുറിച്ച രഹസ്യ സംഘടന, ലോകത്തെ തന്നെ കൺട്രോൾ ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന സംഘടന, അതെ, ഇലൂമിനാറ്റി. കൂടാതെ നോർത്ത് അമേരിക്കയിലെ കൊളറാഡോയിൽ 1995 നിർമ്മിക്കപ്പെട്ട പടുകൂറ്റൻ വിമാനത്താവളം ഡെൻവർ ഇൻ്റർനാഷണൽ എയർപോർട്ട്. അവിടെയുള്ള ചുവർച്ചിത്രങ്ങളും കരകൗശല വസ്തുക്കളും ഇലൂമിനാറ്റിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എന്താണ് സത്യം? ഇലൂമിനാറ്റിയും ഡെൻവറും തമ്മിൽ എന്താണ് ബന്ധം? ഇത് കെട്ടുകഥയാണോ അതോ സത്യാവസ്ഥയോ? പോരിൻ ചങ്ങായിമാരെ, നിഗൂഢതയുടെ വഴിയിലൂടെ ഒന്ന് സഞ്ചരിച്ചിട്ട് വരാം. ഇറ്റ്സ് മീ ഷിറു MB. വെൽക്കം ടു മൈ ന്യൂ വ്ലോഗ്. എന്താണ് ഇലൂമിനാറ്റി? എവിടെയാണ് അത് രൂപീകരിക്കപ്പെട്ടത്? എന്തിനു വേണ്ടിയായിരുന്നു? 1770-കളിൽ ജർമ്മനിയിലെ ബവാരിയയിൽ അവിടുത്തെ ക്രിസ്ത്യൻ സഭ ജനങ്ങളിൽ അന്ധവിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിനെ തുടർന്ന് ആദം വിഷപ്റ്റ് എന്ന ഫിലോസഫർ തൻ്റെ 4 വിദ്യാർത്ഥികളുമായി കൂടിച്ചേർന്ന് 1776 മെയ് 1 പെർഫെക്റ്റ് ഇബിൽസ്റ്റൺ എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിക്കാനിടയായി. അതേസമയം രഹസ്യ സ്വഭാവമുള്ള മറ്റൊരു സംഘടനയും അന്നവിടെ നിലവിലുണ്ടായിരുന്നു, ഫ്രീ മേസൺറി. അങ്ങനെ 1778 പെർഫെക്റ്റ് ഇബിൽസ്റ്റൺ എന്ന് പറയുന്ന ഈ സംഘടന ഓർഡർ ഓഫ് ഇലൂമിനാറ്റി എന്ന പേരിലേക്ക് നാമകരണപ്പെട്ടു. പിന്നീട് 1779 പെർഫെക്റ്റ് ഇബിൽസ്റ്റണും ഫ്രീ മേസൺറിയും ലയിച്ച് ഒരൊറ്റ സംഘടനയായി മാറുകയും സമൂഹത്തിലെ വളരെ ഉന്നതയിലിരിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുടെ പ്രസൻസ് കാരണം ഇതിൻ്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. പക്ഷേ അത് അധികകാലം നിലനിന്നിരുന്നില്ല. കാരണം എന്തെന്നാൽ ഓർഡർ ഓഫ് ഇലൂമിനാറ്റി എന്ന സംഘടന മറ്റുള്ള മതത്തെ എല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാനിടയായി. അതിനെ തുടർന്ന് അന്നത്തെ അവിടുത്തെ ഭരണാധികാരിയായ ചാൾസ് ഹെയ്ഡർ ആ സംഘടനയെ അവിടെ നിരോധിക്കുകയും അതിലുള്ള മുഴുവൻ സംഘടനാ ഭാരവാഹികളെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുകയും ചെയ്തു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. 1797-98 കാലയളവിൽ റോബിൻസൺ ബാരൻ എന്ന് പറയുന്ന എഴുത്തുകാരുടെ തൂലികയിൽ കൂടെ ജനമനസ്സുകളിലേക്ക് വീണ്ടും ആ വിത്ത് പാവുകയാണ്. ഓർഡർ ഓഫ് ഇലൂമിനാറ്റി എന്ന് പറയുന്ന സംഘടന ഇന്നും നിലനിൽക്കുന്നു എന്ന അവകാശവാദം ഉയർന്നു വരികയും ഇലൂമിനാറ്റിയുടെ കോൺസ്പിറസി തിയറികളുടെ വിത്തുകൾ വീണ്ടും ജനങ്ങളുടെ മനസ്സിലേക്ക് പാകാനിടയാകുകയും ചെയ്യുകയാണ്. 1780-കളിൽ ഓർഡർ ഓഫ് ഇലൂമിനാറ്റി സംഘടനാ പ്രവർത്തകർ അവരുടെ ആശയവിനിമയത്തിനായി ഉപയോഗിച്ചിരുന്ന ചിഹ്നങ്ങളും പാസ്വേഡുകളും കൂട്ടിച്ചേർത്തുകൊണ്ട് പല കോൺസ്പിറസി തിയറികളും ഇന്നും നമുക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. 1776 ജനങ്ങളുടെ നന്മ മുൻപിൽ കണ്ടുകൊണ്ട് ആ ഒരു ആശയത്തിൻ്റെ പുറത്ത് ആദം വിഷപ്റ്റ് എന്ന് പറയുന്ന ഫിലോസഫർ തുടങ്ങിയ ഇലൂമിനാറ്റിയാണോ ഇന്ന് പറയുന്ന ഇലൂമിനാറ്റി? ആ ഒരു സംഘടന തന്നെയാണോ ഇന്നും നിലനിൽക്കുന്നത്? ആദം വിഷപ്റ്റിൻ്റെ ആ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി രൂപീകരിക്കപ്പെട്ട ഓർഡർ ഓഫ് ഇലൂമിനാറ്റി തന്നെയാണ് ഇന്നും നിലനിൽക്കുന്നു എന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? കമൻറ്റിൽ രേഖപ്പെടുത്തുക. അങ്ങനെയാണെങ്കിൽ ഡെൻവർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ നിഗൂഢത എന്താണ്? അതെ, എയർപോർട്ടിലെ ചുവർച്ചിത്രങ്ങളും അവിടെയുള്ള കരകൗശല വസ്തുക്കളും എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? ഇലൂമിനാറ്റിയിലേക്കാണോ അതോ മറ്റെന്തെങ്കിലും? 1929 സ്റ്റാംബിൾട്ടൺ എയർപോർട്ടിന് പകരക്കാരനായി ഉയർന്നു വന്ന 1995 രൂപീകരിക്കപ്പെട്ട ഡെൻവർ ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്തുകൊണ്ടാണ് നിഗൂഢത നിറഞ്ഞ ഒരു എയർപോർട്ടായി മാറിയത്? അതെ, അവിടുത്തെ ചില കാഴ്ചകളും ചുവർച്ചിത്രങ്ങളും ശില്പങ്ങളും അടയാളങ്ങളും തന്നെയാണ്. അന്നത്തെ മെക്സിക്കൻ ചിത്രകാരനായ ലിയോ തങ്കുമാൻ വരച്ച ചില ചിത്രങ്ങളാണ് നിഗൂഢത നിറഞ്ഞിട്ടുള്ളത്. കൂടാതെ മെക്സിക്കൻ ശില്പിയായ ലൂയിസ് നിർമ്മിച്ച ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന ചുവന്ന കണ്ണുള്ള ബ്ലൂസിഫർ എന്നറിയപ്പെടുന്ന ആ കുതിരയുടെ ശില്പവും. നോക്കാം നമുക്ക് എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യങ്ങളും നിഗൂഢതകളും. നോർത്ത് അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ എയർപോർട്ടായ ഡെൻവർ ഇൻ്റർനാഷണൽ എയർപോർട്ട് അന്ന് പടുത്തുയർത്തിയത് ഏകദേശം $4 ബില്യൺ ചെലവാക്കിയായിരുന്നു. ഏകദേശം $2 മില്യൺ വില വരുന്ന ഗ്രാനൈറ്റുകളായിരുന്നു പുറം രാജ്യങ്ങളിൽ നിന്ന് അതിൻ്റെ മോടി പിടിപ്പിക്കുവാൻ വേണ്ടി മാത്രം ഇറക്കുമതി ചെയ്തത്. നോർത്ത് അമേരിക്കയിലെ തന്നെ
പടുകൂറ്റൻ എയർപോർട്ട് ആയിരുന്നാലും അവിടുത്തെ റൺവേയും ഗേറ്റ് വേയും ഒക്കെ പഴയ എയർപോർട്ടിനെ അപേക്ഷിച്ച് വളരെ ചെറുതായിരുന്നു. അന്നത്തെ എയർപോർട്ട് അധികൃതർ പറഞ്ഞിരുന്നത് നഗരത്തിൻ്റെ വികസനത്തിന് വേണ്ടിയായിരുന്നു ഇങ്ങനെയൊരു എയർപോർട്ട് എന്ന്. എന്നിരുന്നാലും ഏകദേശം നഗരത്തിൽ നിന്ന് 40 കിലോമീറ്റർ മാറിയായിരുന്നു ഈ എയർപോർട്ട് സ്ഥിതി ചെയ്തിരുന്നത്. പക്ഷേ പഴയ എയർപോർട്ട് ഒരു കേടുപാടുകളില്ലാതിരുന്നാലും അത് 10 കിലോമീറ്ററിനകത്തായിരുന്നു സ്ഥിതി ചെയ്തത്. ഇങ്ങനെയുള്ള ഒരുപാട് ആശയക്കുഴപ്പങ്ങളാണ് ജനങ്ങളുടെ മനസ്സിൽ നിഗൂഢതയുടെ വിത്ത് പാകുവാനുള്ള കാരണം. കൂടാതെ ഈ ഒരു എയർപോർട്ട് നിർമ്മിക്കുവാൻ വേണ്ടി പനാമ കനാലിനോളം ഉയരത്തിൽ കുഴിയെടുക്കുകയും അതിനടിയിൽ 6 വലിയ ബിൽഡിംഗ് സമുച്ചയങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്നുമാണ് അവകാശപ്പെടുന്നത്. ചിലർ അതിനെ നാസിയുടെ ക്യാമ്പാണെന്നും മിലിറ്ററി ബേസാണെന്നും കോൺസെൻട്രേഷൻ ക്യാമ്പുകളാണെന്നും അവകാശപ്പെടുന്നു. കൂടാതെ ഇതിൻ്റെ ഏരിയൽ വ്യൂ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ സ്വസ്തിക് ചിഹ്നവുമായി ഒരുപാട് ബന്ധമുണ്ടെന്നാണ് ചിലർ അവകാശവാദം ഉന്നയിക്കുന്നത്. സ്വസ്തിക് എന്നാൽ നാസിയുടെ ചിഹ്നം. കൂടാതെ ഇതിൻ്റെ ഫൈബർ ഒപ്റ്റിക് കമ്മ്യൂണിക്കേഷൻ സജ്ജീകരിച്ചതിൻ്റെ നീളം ഏകദേശം 8500 കിലോമീറ്റർ നീളത്തിലായിരുന്നു. അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കിനായി ഉപയോഗിച്ച കോപ്പർ കേബിളിൻ്റെ നീളം ഏകദേശം 11365 മൈലായിരുന്നു. കൂടാതെ ഒരു മിനിറ്റിൽ ഏകദേശം 1000 ഗാലൺ ജെറ്റ് ഫ്യൂൽ പമ്പ് ചെയ്യാനുള്ള ഫ്യൂൽ സിസ്റ്റവും ഏകദേശം 3 മില്യൺ ജെറ്റ് ഫ്യൂൽ സ്റ്റോർ ചെയ്യാനുള്ള വലിയ ഫ്യൂൽ ടാങ്കുകളും ആ എയർപോർട്ടിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരു സാധാ കൊമേഴ്ഷ്യൽ എയർപോർട്ടിന് എന്തിനാണ് ഇത്രയധികം സജ്ജീകരണങ്ങൾ? എയർപോർട്ടിൻ്റെ എൻട്രൻസിൽ നമുക്കൊരു ശില്പം കാണാൻ സാധിക്കും. ആകാശത്തേക്ക് 2 കാലുകൾ ഉയർത്തി ചുവന്ന കണ്ണുള്ള ഒരു കുതിരയുടെ ശില്പം. ബ്ലൂസിഫർ എന്ന ഒരു ഇരട്ട നാമത്തിലാണ് അത് അറിയപ്പെടുന്നത്. അന്നത്തെ മെക്സിക്കൻ ശില്പിയായ ലൂയിസാണ് അത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ നിർമ്മാണ സമയത്ത് ശില്പം അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് മറിഞ്ഞു വീണ് അദ്ദേഹം മരണത്തിനിടയായി. ഇത് ജനങ്ങൾക്കിടയിൽ പരത്തിയ കഥ മറ്റൊന്നായിരുന്നു. ഈ ശില്പത്തിന് പിശാചിൻ്റെ അംശമുള്ളതിനാലാണ് അദ്ദേഹം മരണപ്പെട്ടതെന്ന്. പിന്നീട് അദ്ദേഹത്തിൻ്റെ മക്കളായിരുന്നു ആ ശില്പം പൂർത്തീകരിച്ച് അവിടെ സ്ഥാപിച്ചത്. ചിലരാണെങ്കിൽ ഈ ശില്പത്തെപ്പറ്റി അവകാശപ്പെടുന്നത് ഇത് ലോകാവസാനത്തെ സൂചിപ്പിക്കുന്നുവെന്നും മറ്റു ചിലരാണെങ്കിൽ ഈജിപ്ഷ്യൻ മരണദേവനായ അനുബിസുമായി ഇതിന് ബന്ധമുണ്ടെന്നും അവകാശപ്പെടുന്നു. കാരണം എന്തെന്നാൽ 2010 ഈ ബ്ലൂസിഫർ ശില്പത്തിന് തൊട്ടടുത്ത് ഈജിപ്ഷ്യൻ മരണദേവനായ അനുബിസിൻ്റെ പ്രതിമയും സ്ഥാപിച്ചിരുന്നു. ഇതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ട്? അതോ വെറും കെട്ടുകഥകളാണ്? അതോ മനുഷ്യരെ കബളിപ്പിക്കുന്നതാണ്? പിന്നീട് എയർപോർട്ടിനകത്തേക്ക് പോകുമ്പോൾ അവിടെയുള്ള ചുവർ ചിത്രങ്ങൾ, അതിൽ ഒന്ന് പുക നിറഞ്ഞു കിടക്കുന്ന ഒരു നാട്, കത്തുന്ന കാട്, കൂട്ടിലകപ്പെട്ടതും മരണപ്പെട്ടതുമായ കുറേ മൃഗങ്ങൾ, ജീവനു വേണ്ടി യാചിക്കുന്ന മനുഷ്യർ, ഇതിനടിയിൽ കറുത്തതും വെളുത്തതും ഇരുനിറത്തിലുമായുള്ള സ്ത്രീകളുടെ ശവശരീരം. ഇത് ഭാവിയിലെ ഒരു വലിയ യുദ്ധത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് ചിലർ പറയുന്നത്. മറ്റൊരു ചിത്രമാണെങ്കിൽ പല നാടിൽ നിന്നുള്ള ആൾക്കാർ അവരുടെ പതാകയിൽ ആയുധമേന്തി ഒരു ബാലനെ ഏൽപ്പിക്കുന്നു. ആ ബാലനാണെങ്കിൽ വലിയ ചുറ്റിക കൊണ്ട് ആ ആയുധങ്ങൾ തച്ചുടയ്ക്കുന്നു. അതിന് തൊട്ട് താഴെയായി ഒരു ഗ്യാസ് മാസ്ക് ധരിച്ച പട്ടാളക്കാരൻ്റെ ശവശരീരവും അതിനു മുകളിൽ 2 വെള്ളരിപ്രാവുകളും. ഈ ചിത്രം മറ്റൊരു ചിത്രത്തിൻ്റെ തുടക്കമാണെന്നാണ് ചിലർ പറയുന്നത്. എന്തെന്നാൽ ഇതിൽ കാണുന്ന മഴവില്ല് ചെന്ന് അവസാനിക്കുന്നത് മറ്റൊന്നിലാണ്. ആ ചിത്രത്തിലാണെങ്കിൽ ഈ ഗ്യാസ് മാസ്ക് ധരിച്ച പട്ടാളക്കാരൻ 2 കൈകളിലായി വാളും മെഷീൻ ഗണ്ണും ഉയർത്തി ആ വെള്ളരിപ്രാവിനെ വെട്ടിവീഴ്ത്തുന്നു. അടുത്ത് പിഞ്ചു കുഞ്ഞുങ്ങളെ നോക്കി കരയുന്ന മാതാവ്. ഇത് ഭാവിയിൽ വരാനിരിക്കുന്ന ഒരു ബയോവാറിനെ സൂചിപ്പിക്കുന്നു എന്നാണ് ചിലർ അവകാശപ്പെടുന്നത്. മറ്റൊരു ചിത്രത്തിലാണെങ്കിൽ ഒരുപാട് ജനങ്ങൾ, പല നിറത്തിലും ഭാവത്തിലും രൂപത്തിലുമുള്ള ജനങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ചിത്രമാണ്. ഇത് സൂചിപ്പിക്കുന്നത് യുദ്ധത്തിന് ശേഷം എല്ലാ ജനങ്ങളെയും ഒരു സുപ്രീം പവറാണ് ഭരിക്കുന്നതെന്നും അതാണ് ന്യൂ വേൾഡ് ഓർഡർ എന്നാണ് ചിലർ വിശേഷിപ്പിക്കുന്നത്. ഇതിനേക്കാൾ വലിയ സംശയം ഉദിക്കുന്ന മറ്റൊരു കാര്യം ആ എയർപോർട്ടിലുണ്ട്. അതായത് എയർപോർട്ടിൻ്റെ മെയിൻ ഹാളിലേക്ക് പോകുമ്പോൾ കാണുന്ന ഒരു ഗ്രാനൈറ്റ് പലക. ആ ഗ്രാനൈറ്റ് പലകയിൽ ഒരു അടയാളം കൊത്തിവെച്ചിട്ടുണ്ട്, ചില വാക്കുകൾ. ഏതടയാളം എന്നാൽ ഞാൻ ആദ്യം പറഞ്ഞ ഇലൂമിനാറ്റിയുമായി ലയിക്കപ്പെട്ട ഒരു സംഘടനയുടെ പേര് ഫ്രീ മേസൺറി. അതെ, ഫ്രീ മേസൺറിയുടെ ലോഗോ ആ പലകയിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായി ചില വാക്കുകളും. എന്തെന്നാൽ ഈ പലകക്കടിയിൽ ഒരു ടൈം ക്യാപ്സ്യൂൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. 2094 ശേഷം മാത്രമേ അത് തുറന്ന് പുറത്തെടുക്കാൻ പാടുള്ളൂ എന്ന്. കൂടാതെ ഈ പലകയുടെ മുകളിൽ ബ്രെയിലി ലിപി പോലുള്ള ഭാഷയിൽ എന്തൊക്കെയോ എഴുതി ചേർത്തിട്ടുമുണ്ട്. ഇതിനെപ്പറ്റി ചിലർ പറയുന്നത് 2094 ശേഷം അന്യഗ്രഹ ജീവികൾ ഇവിടെ വരികയും അത് അവർക്കുള്ള സന്ദേശവുമാണെന്നാണ്. ഇതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ട്? ഇതുകൊണ്ടൊന്നും എയർപോർട്ടിലെ
നിഗൂഢത നിറഞ്ഞ കാര്യങ്ങൾ അവസാനിച്ചിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പല രാജ്യങ്ങളിൽ നിന്നായി കൊണ്ടുവന്ന ഗ്രാനൈറ്റുകൾ, അതിൽ കാലഹരണപ്പെട്ടുപോയ ഒരുപാട് ജീവികളുടെ രൂപം കൊത്തിവെക്കുകയും അപരിചിതമായ ഒരുപാട് നാമങ്ങൾ അതിൻ്റെ മുകളിൽ എഴുതുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെയൊക്കെ അടുത്തായി ഒരു ഉന്തുവണ്ടിയിൽ AUAG എന്ന് കൊത്തിവെച്ചിട്ടുണ്ട്. ഇത് ഭാവിയിൽ വരാനിരിക്കുന്ന മഹാമാരിയായ ഓസ്ട്രേലിയൻ ആൻറ്റിജനെ സൂചിപ്പിക്കുന്നു എന്നാണ് ചിലർ അവകാശപ്പെടുന്നത്. ഇതൊക്കെ കെട്ടുകഥയാണ്, അതോ സത്യാവസ്ഥയാണോ, അതോ ഇലൂമിനാറ്റിയുമായി ബന്ധമുണ്ടോ? ഇതിനെയൊക്കെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് മറ്റൊന്നായിരുന്നു. ചിലർ ഉന്നയിച്ച ആദ്യത്തെ സംശയം, എന്തിനാണ് ഇത്രയധികം ദൂരം ഈ എയർപോർട്ടിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതെന്ന്. ഏകദേശം നഗരത്തിൽ നിന്ന് 40 കിലോമീറ്റർ, അതായത് പഴയ എയർപോർട്ടിൽ നിന്ന് ഏകദേശം 31 കിലോമീറ്റർ മാറിയാണ് ഈ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. എന്തിനാണ്? അതെ, മുമ്പ് പഴയ എയർപോർട്ട്, അതിനടുത്തുള്ള ചില ആൾക്കാർ അന്ന് കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. എന്തെന്നാൽ അവിടുത്തെ ട്രാഫിക് പൊല്യൂഷൻ കാരണം അവരുടെ ജീവിതം വളരെ ദുസ്സഹമാണെന്ന്. അതിൻ്റെ മറുപടിയായിട്ടായിരിക്കാം ഇത് നഗരത്തിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ മാറി ഈ എയർപോർട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. പിന്നീട് പറയുകയാണെങ്കിൽ ഈ എയർപോർട്ടിനടിയിൽ കോൺസെൻട്രേഷൻ ക്യാമ്പുകളോ മിലിറ്ററി ബേസുകളോ പോലുള്ള വലിയ 6 ബിൽഡിംഗ് സമുച്ചയങ്ങളുണ്ടെന്ന്. അതിനെപ്പറ്റി എയർപോർട്ട് അധികൃതർ വ്യക്തമാക്കുന്നത് എന്തെന്നാൽ ഇതിനടിയിൽ ഒരു ടണലുണ്ട്. എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റിലേക്കും ഫ്ലൈറ്റിൽ നിന്ന് എയർപോർട്ടിലേക്കും ലഗേജ് ട്രാഫിക് എളുപ്പമാക്കുവാൻ വേണ്ടി നിർമ്മിച്ചതാണതെന്ന്. അവിടെ ഒരുപാട് ജോലിക്കാർ വർക്ക് ചെയ്യുന്നുണ്ടെന്നുമാണ് അവർ പറയുന്നത്. പിന്നീട് പറയുകയാണെങ്കിൽ ചുവർ ചിത്രങ്ങൾ, അന്നത്തെ മെക്സിക്കൻ ചിത്രകാരനായ ലിയോ താങ്കുമ വരച്ച ചുവർ ചിത്രങ്ങൾ, അതൊക്കെ വ്യക്തമായ അർത്ഥങ്ങൾ സൂചിപ്പിക്കുന്ന ഒന്നാണെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. എന്തെന്നാൽ ആദ്യത്തെ 2 ചിത്രങ്ങൾ പുക നിറഞ്ഞ നഗരവും പിന്നീട് ഒരുപാട് നാനാവർഗത്തിലുള്ള ജനങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നതുമായിട്ടുള്ള 2 ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് പ്രകൃതി സംരക്ഷണത്തെയാണ്. അത് ആ ചിത്രത്തിൻ്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകും. എന്തെന്നാൽ ദ പീസ് ആൻഡ് ഹാർമണി വിത്ത് ദ നേച്ചർ. മറ്റൊരു ചിത്രമാണെങ്കിൽ ഗ്യാസ് മാസ്ക് ധരിച്ച പട്ടാളക്കാരൻ വെള്ളരിപ്രാവിനെ വെട്ടിവീഴ്ത്തുന്ന രീതിയിലുള്ള ഒരു ചിത്രമാണ്. അത് 2ാം ലോക മഹായുദ്ധത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തെന്നാൽ കാരണം 2 ഉണ്ട്. ഒന്ന്, 2ാം ലോക മഹായുദ്ധത്തിലാണ് ഏറ്റവും കൂടുതൽ പട്ടാളക്കാർ ഗ്യാസ് മാസ്ക് ഉപയോഗിച്ചിട്ടുള്ളത്. കൂടാതെ ഈ ചിത്രത്തിന് തൊട്ടടിയിൽ ഒരു കവിതയുണ്ട്. അത് 14ാം വയസ്സിൽ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ വെച്ച് ഒരു ബാലൻ എഴുതിയ കവിതയാണ്. ആ ബാലൻ 2ാം ലോക മഹായുദ്ധ സമയത്ത് തന്നെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ വിട്ട് മരണപ്പെട്ടു. മറ്റൊരു ചിത്രത്തിൽ കാണാൻ പറ്റുന്നത് ഗ്യാസ് മാസ്ക് ധരിച്ച ആ പട്ടാളക്കാരത്തിൻ്റെ ശവവും ഒരു ബാലൻ ഒരുപാട് ആയുധങ്ങൾ തച്ചുടക്കുന്നതുമായ ഒരു സീനാണ്. ആ ചിത്രം സൂചിപ്പിക്കുന്നത് ലോക സമാധാനത്തെയാണ്. കാരണം ആ ചിത്രത്തിന് തൊട്ടടുത്തായി വാർ വയലൻസ് എന്നും കൊത്തിവെച്ചിട്ടുണ്ട്. ആ ചിത്രത്തിൻ്റെ പേര് ചിൽഡ്രൻ ഓഫ് ദ വേൾഡ് ഡ്രീം ഓഫ് ദ പീസ് എന്നാണ്. പിന്നെ എയർപോർട്ടിലേക്ക് കയറി വരുന്നിടത്തുള്ള ശില്പത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ യഥാർത്ഥ പേര് ബ്ലൂ മസ്താങ് എന്നാണ്. അമേരിക്കയിൽ തന്നെ സാന്റ് ലൂയിസ് എന്ന പ്രദേശത്തിൻ്റെ ചരിത്രം പ്രചോദനം കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ശില്പമാണത്. അതിനടുത്തുള്ള ഈജിപ്ഷ്യൻ മരണദേവനായ അനുബീസിന്റെ ശില്പം നിർമ്മിച്ചത് എന്തിനെന്ന് ചോദിച്ചാൽ 2010-11 കാലയളവിൽ ഡെൻവർ മ്യൂസിയത്തിൽ നടന്ന കിങ് തൂത്താൻഖാമൻ ട്രാവൽ എക്സിബിഷന്റെ ഭാഗമായിട്ട് നിർമ്മിച്ചതായിരുന്നു. പിന്നെ നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റിൽ കൊത്തിവെച്ച കാലഹരണപ്പെട്ടുപോയ ഒരുപാട് ജീവികളുടെ രൂപങ്ങൾ, അത് 21st സെഞ്ച്വറി ആർട്ടിഫാക്ട്സുമായി ബന്ധമുള്ളതാണ്. ഇതിനൊന്നും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം എന്നാലും അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തിനായിരിക്കും ആ ഗ്രാനൈറ്റ് പലകയിൽ ഫ്രീ മേസൺറിയുടെ ലോഗോ പതിപ്പിച്ചത്? ആർക്കും മനസ്സിലാകാത്ത ബ്രെയിലി ലിപി പോലുള്ള ഭാഷയിൽ എന്തായിരിക്കും എഴുതി വെച്ചത്? അതിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ? അതോ എയർപോർട്ട് അതോറിറ്റീസ് ആസ് എ ബിസിനസ് സ്ട്രാറ്റജി ദുരൂഹതകൾ ഉണ്ടാക്കിയതാണ്? വരും കാലത്ത് അതിനുള്ള സത്യാവസ്ഥ പുറത്തു വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ ഉണ്ടെങ്കിൽ കമൻ്റായി രേഖപ്പെടുത്തുക. ഇറ്റ്സ് മീ ഷുറു MV സൈനിങ് ഓഫ്.